നമസ്കാരം. നമസ്കാരം. നമസ്കാരം ആൻ്റെ. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വിവാദമായിരിക്കുന്നത് ഒരു കാർട്ടൂണാണല്ലോ. ആ കാർട്ടൂണാണ് ഞങ്ങളിപ്പോൾ കാണിക്കുന്നത്. ഇത് കേരളത്തിലെ ലളിതകലാ അക്കാദമി അവാർഡ് കൊടുത്ത് ആദരിച്ച ഒരു കാർട്ടൂൺ. ഈ കാർട്ടൂൺ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ കാർട്ടൂൺ വരയ്ക്കേണ്ട യാതൊരു സാഹചര്യവും ഈ വർഷമോ കഴിഞ്ഞ വർഷമോ ഇവിടെയില്ല. ഇല്ല. അതുമാത്രമല്ല, ഈ കാർട്ടൂൺ കാണുന്നവർക്ക് മനസ്സിലാകും പച്ചയ്ക്ക് പറഞ്ഞാൽ ദേശവിരുദ്ധത അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തേണ്ടുന്ന ഒരു കലാസൃഷ്ടിയാണ് ഈ കലാസൃഷ്ടി എന്നൊക്കെ അവർ പറയുന്നതാണ് ഒന്നാണ് വരച്ചു വെച്ചിരിക്കുന്നത്. അതായത് വളരെയധികം നമ്മുടെ ഭാരതത്തെ ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ അപമാനിക്കാം എന്നുള്ള ഗൂഢ ശ്രമത്തിന്റെ ഭാഗം തന്നെയാണ് ഈ കാർട്ടൂൺ എന്ന് പറയേണ്ടി വരും. അനൂപ് രാധാകൃഷ്ണൻ എന്തോ മറ്റൊരു പേര് അല്ലേ? ഒന്നുകിൽ ഒരു പിതൃശൂന്യത ആയിരിക്കണം, അല്ലെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയേണ്ടി വരും. അങ്ങനെ തന്നെ ശക്തമായ ഭാഷയിൽ തന്നെ ഇതിനെതിരെ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാമോ? ഇത്തരം ടീമുകൾ കൃത്യമായിട്ടും ഇതേപോലുള്ള ചില കാര്യങ്ങളുമായിട്ട് വരും. അതായത് എപ്പോഴൊക്കെ രാജ്യത്തെ ഇകഴ്ത്തി കാണിക്കാമോ അതിനു വേണ്ടിയിട്ട് ഇതുപോലെ കല എന്ന് പറഞ്ഞുകൊണ്ട് കാർട്ടൂണായിട്ട് പാട്ടുകളായിട്ട് കവിതയായിട്ടൊക്കെ വരും. പക്ഷേ രാജ്യത്തിന് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ഇവരാരും അതിനെപ്പറ്റി മിണ്ടാറില്ല. മിണ്ടില്ല, ഒരിക്കലും മിണ്ടില്ല. എന്തെങ്കിലും ഒരു ന്യൂനത കണ്ടുപിടിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ്. അതൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ രാഷ്ട്രീയപരമായിട്ട് ബി ജെ പിയുമായിട്ട് എന്തൊക്കെ എതിർപ്പുകളുണ്ട് അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. രാഷ്ട്രീയമാണ്, പലതരത്തിലും ആൾക്കാർക്ക് എതിർക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ. പക്ഷേ ബി ജെ പിയോട് എതിർക്കുന്നു എന്ന പേരിൽ നമ്മുടെ രാജ്യത്തിനെയാണ് ഇവർ അപമാനിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇത് രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ നിലപാടിന്റെ വ്യത്യാസം. തീർച്ചയായിട്ടും. അതായത് 2014 ശേഷം നമ്മൾ പത്മ പുരസ്കാരങ്ങൾ എടുത്തു നോക്കാം. അതെ, തീർച്ചയായിട്ടും ആ വ്യത്യാസം അറിയാൻ പറ്റും. കാര്യം സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആദിവാസികൾക്കാണ് ഇപ്പോൾ പത്മ പുരസ്കാരങ്ങൾ നേടിയിരിക്കുന്നത്. അതായത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ ഇന്നേ വരെ കാണാത്ത രീതിയിലാണ് പത്മ പുരസ്കാരങ്ങൾ നൽകപ്പെട്ടത്. അതും അർഹമായ കൈകളിൽ തന്നെ പത്മ പുരസ്കാരങ്ങൾ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്നത് രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും വിമർശിക്കാനുള്ള ഒരു ചാൻസ് പോലും ഇല്ല എന്നുള്ള, ചെറിയൊരു പഴുതു പോലും നൽകിയിട്ടില്ല നരേന്ദ്രമോദി. അതെ, അവർക്ക് എന്തിനു കൊടുത്തു പത്മ പുരസ്കാരം, എന്തിനു കൊടുത്തു എന്ന് വിമർശകർക്ക് പോലും ശബ്ദിക്കാൻ പറ്റാത്ത രീതിയിലാണ്. മാത്രമല്ല, നമ്മുടെ ഭാരതത്തിൽ ആദ്യമായാണ് ഒരു ട്രാൻസ്ജെൻഡർ വനിതയ്ക്ക് പത്മ പുരസ്കാരം ലഭിക്കുന്നത്. അതും നരേന്ദ്രമോദി സർക്കാർ വന്നതുകൊണ്ട് മാത്രമാണ് ആ ഒരു ട്രാൻസ്ജെൻഡർ വനിത ലോക ശ്രദ്ധയിലേക്ക് നീങ്ങിക്കഴിഞ്ഞത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഒരു പക്ഷേ ശ്രദ്ധിച്ചു കാണണം. മുൻപ് ഇത്തരം പുരസ്കാര വേദികളിൽ വിദേശ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട്, കോട്ടും സൂട്ടും അതുപോലുള്ള കൂടിയ വേഷങ്ങൾ ധരിച്ചുകൊണ്ടാണ് ആ പുരസ്കാരം സ്വീകരിക്കാൻ പോകുന്നത്. രാജ്യേട്ടന്മാരാണ്. അതെ, ഇന്നിപ്പോൾ തനത്, അതായത് ഗോത്രവർഗത്തിൽ നിന്നുള്ള ഒരാൾക്കാണ് ആ അവാർഡ് കിട്ടിയെങ്കിലും അവരുടെ പരമ്പരാഗതമായ ട്രഡീഷണൽ ആയിട്ടുള്ള വേഷവും ഇട്ടുകൊണ്ട് പോയി, അതായത് ആ ഏത് വേദിയാണെന്ന് ഓർക്കണം, പ്രസിഡന്റും പ്രധാനമന്ത്രിയും സന്നിഹിതരായിരിക്കുന്ന വേദിയിൽ പോയി അവരാരാണോ ആ ആളായിട്ട് തന്നെ പോയിട്ട് ആ പുരസ്കാരം വാങ്ങിക്കാൻ പറ്റുന്നു. അത് വളരെ അഭിമാന പുരസ്കാരം ലോകത്തിന് മുന്നിൽ നമ്മൾ കാണിച്ചു കൊടുക്കണം. ഇതാണ് ഇന്ത്യ, ഇതെല്ലാം കൂടെ ചേർന്നതാണ് ഇന്ത്യ. അങ്ങനെ പക്ഷെ ഇവരെന്താണ് ചെയ്യുന്നത് ഇവിടെ ഈ കേരളത്തിൽ? എന്താണ് ചെയ്യുന്നത് കേരളത്തിൽ? ആർക്കാണ് അവാർഡ് നൽകുന്നത്? ഈ ഹിന്ദു വിരുദ്ധതയും ദേശവിരുദ്ധതയും മാത്രം പ്രചരിപ്പിക്കുന്നവർ. ഹിന്ദു വിരുദ്ധത എന്നല്ല ആക്ച്വലി അതിന് പറയേണ്ടത്. അതായത് പലരും അത് തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുക. ഈ മത വിമർശനം എന്നുള്ള രീതിയിൽ ഹിന്ദു വിമർശനം എന്ന് പറയുന്നെങ്കിലും ഈ ഹൈന്ദവീയത എന്നത് ഈ രാജ്യത്തിന്റെ ആത്മാവ് തന്നെയാണ്. അതില്ലാതെ ഈ രാജ്യമില്ല. യഥാർത്ഥത്തിൽ അവർ അവഹേളിക്കാൻ നോക്കുന്നത് രാജ്യത്തിന്റെ തന്നെയാണ്. തീർച്ചയായിട്ടും. അതായത് അവർ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നത് രാജ്യം എപ്പോഴൊക്കെ ഒന്നിച്ച് നിൽക്കാൻ പോകുന്നു അതിൽ അവർ അസ്വസ്ഥരാണ്. അതെങ്ങനെയെങ്കിലും ബ്രേക്ക് ചെയ്യാം. ഒരു ദേശീയത ഉണ്ടാവാൻ പാടില്ല. രാജ്യത്തിന്റെ 16 വിഭജിക്കണമെന്ന് പറഞ്ഞവരാണ് ഈ ഇടതുപക്ഷ പുരോഗമന. അതെ, ഇന്ത്യയും ചൈനയും കൂടെ യുദ്ധം ഉണ്ടായാൽ ഇന്ത്യൻ പട്ടാളക്കാർക്ക് ചോറ് പോലും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞവരാണ്. അതെ, ഇന്ത്യൻ പട്ടാളക്കാർക്ക് രക്തം നൽകണമെന്ന് പറഞ്ഞ VS അച്യുതാനന്ദനെതിരെ നടപടി സ്വീകരിച്ച പാർട്ടിയാണ് CPIM. അതെ, ഇപ്പോഴും ചൈനയെ നെഞ്ചിൽ കൊണ്ടുനടക്കുന്നവരാണ് അവർ. അതായത് ഈ ആ കാർട്ടൂണിൽ നമ്മൾ കണ്ട കാർട്ടൂണിൽ പശുവിന്റെ വേഷത്തിൽ കാവി വസ്ത്രം ധരിച്ച് നിൽക്കുന്ന ആ
വേഷധാരി, അതായത് ഇന്ത്യയെ പ്രതിനിധീകരിച്ചിരിക്കുന്ന ആ വേഷധാരിയുടെ ഈ തൊട്ടടുത്തിരിക്കുന്ന ആ ആ കൂട്ടർ, അതായത് ചൈനയാണ് യഥാർത്ഥത്തിൽ ഈ കോവിഡിന്റെ ഉറവിടം തന്നെ. അത് മാത്രമല്ല, ഇവരിങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്ന നമ്മുടെ ഇന്ത്യയാണ് ഇപ്പോൾ ലോകത്തിലെ ഫാർമസിയായി മാറിയത്. അതെ, അവർക്ക് ഇപ്പൊ കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഒരു കാർട്ടൂൺ ഇറക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെയല്ല ഈ കാർട്ടൂൺ നടക്കേണ്ട കാര്യം. ലോകത്ത് തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുള്ളത് കേരളത്തിലാണ്. അതെ അല്ലേ? അതെ, തീർച്ചയായിട്ടും. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം കോവിഡിൽ നിന്ന് മുക്തി നേടിക്കഴിഞ്ഞു, പക്ഷേ കേരളം ഇപ്പോഴും 6,000-7,000 പിടിയിൽ തന്നെ. 6,000-7,000 കുറഞ്ഞ ഒരൊറ്റ ദിവസം പോലും ഇല്ല. അതിനെ ഒന്ന് മറികടക്കാൻ, അതിനെ ഒന്ന് പ്രതിരോധിക്കാൻ പോലും ഇവിടെയുള്ള സർക്കാരിന് ശേഷിയില്ല. ഇതാണ് അനുത്തൻ ഞാൻ പറഞ്ഞത്, രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ കാഴ്ചപ്പാടിന്റെ, പ്രത്യയശാസ്ത്രത്തിന്റെ, നിലപാടുകളുടെ ആ വ്യത്യാസമാണ്. എന്തുകൊണ്ടാണ് BJP തുടർ ഭരണം നടത്തുന്നതെന്നും ഇത്രയേറെ വലുതെന്ന്. ഇപ്പൊ തുടർ ഭരണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലരുടെ വിചാരിക്കും ഇവിടെ കേരളത്തിലും LDF തുടർ ഭരണം നടത്തി, അതും ഇതുമായിട്ട് താരതമ്യപ്പെടുത്താനേ പറ്റൂല. അങ്ങനെയാണ് അതിന്റെ സംഭവം. എന്തുകൊണ്ടാണ് 135 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ 1 കോടി വോട്ട് പോലും നേടാൻ CPM പറ്റും, അല്ലെങ്കിൽ സാധിക്കുന്നില്ല, പറ്റുന്നില്ല? അതെ, അതാണ് എന്റെ നോക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയായി BJP മാറിയതും ഇതുപോലുള്ള വികസന പ്രവർത്തനങ്ങളും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് തന്നെയാണ്. അതെ, ദേശം ഒന്നിച്ച് നിൽക്കണമെന്നാണ് അവരുടെ കാഴ്ചപ്പാട്. പക്ഷേ ദേശത്തിനെ 16 വിഭജിക്കണമെന്നാണ് ഇവിടെ ഉള്ളവരുടെ. എപ്പോഴൊക്കെ ദേശീയത, എല്ലാവരും ദേശീയതയെ പറ്റി ചിന്തിക്കുന്നു, നമ്മൾ ഒന്നാണ് എന്നുള്ള തോന്നലോ എപ്പോഴൊക്കെ ജനങ്ങൾക്ക് ഉണ്ടാവുന്നോ, അപ്പോഴൊക്കെ ഇവർ ഇതേപോലുള്ള എന്തെങ്കിലും കുത്തിത്തിരിപ്പായിട്ട് വരും. കൃത്യമായിട്ട് ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കണം, ഏത് രാഷ്ട്രീയത്തെ എതിർക്കണം, അതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. BJP നിങ്ങൾക്ക് എതിർക്കാം, നരേന്ദ്രമോദി എതിർക്കാം, അമിത്ഷായെ എതിർക്കാം, യോഗി ആദിത്യനാഥിനെ എതിർക്കാം, ആരെ വേണമെങ്കിലും എതിർക്കാം. പക്ഷേ നമ്മുടെ രാജ്യത്തെ ഒരിക്കലും അതിന്റെ പേരിൽ എതിർക്കരുത്. എന്നിട്ട് അതിന് അവാർഡും കൂടെ കൊടുക്കുക. അപ്പോൾ ഈ വരച്ചവൻ മാത്രമല്ല, ഈ അവാർഡ് ജൂറികളും സഹിതം. അതെ, തീർച്ചയായിട്ടും രാജ്യവിരുദ്ധരാണ്. രാജ്യവിരുദ്ധരും നല്ലല്ലോ ശരിക്കും പറയേണ്ടത്, നല്ല നാടൻ ഭാഷയിലുള്ള ഭാഷ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അത് നിങ്ങളങ്ങ് വിളിച്ചോളൂ. കഴിഞ്ഞ ദിവസം ജോസ് കെ മാണിനെ നല്ല പച്ചയ്ക്ക് തന്നെ മേജർ രവി ലൈവിൽ വന്നിട്ട് വിളിച്ചിരുന്നു. ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യമാണ് ഇവന്മാരെ വിളിക്കേണ്ടത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വിളിക്കണം. എന്തായാലും ഈ കേന്ദ്ര സർക്കാർ, അതായത് BJP സർക്കാർ പത്മ പുരസ്കാരങ്ങളിൽ കാണിക്കുന്ന ആ സൂക്ഷ്മത, ശ്രദ്ധ, ഇതും ഇവിടുത്തെ ഈ കൊച്ചു സംസ്ഥാനത്തെ ഒരു കലാസൃഷ്ടി എന്ന് പറയുന്ന ഒരു കോപ്രായത്തിന്, അതായത് രാജ്യത്തിന് തികച്ചും എതിരായിട്ടുള്ള, രാജ്യവിരുദ്ധമായിട്ടുള്ള, അല്ലെങ്കിൽ രാജ്യത്തിനെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു കാർട്ടൂണ് തിരഞ്ഞു പിടിച്ചു കൊടുത്ത ഒരു പുരസ്കാരവും തമ്മിൽ നിങ്ങളുടെ മുന്നിൽ ഒന്ന് താരതമ്യപ്പെടുത്താം. ഒരിക്കലും താരതമ്യപ്പെടുത്താൻ പറ്റുന്നതല്ല, ഒരിക്കലും. പക്ഷേ ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കാഴ്ചപ്പാട്, പ്രത്യയശാസ്ത്രം എത്രമാത്രം മലീമസമാണ് ഇവന്മാരെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെറിയൊരു ഉദാഹരണം കാണിച്ചു തന്നുള്ളൂ. വെബ് ഡെസ്ക്, തത്വമായി ന്യൂസ്.